ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ വീട്ടിലെ വൈദ്യുതി ബില്ല് എങ്ങനെ കുറയ്ക്കാം എന്നതിനെ കുറിച്ചാണ്. സംസ്ഥാനത്ത് KCB വൈദ്യുതി ബില്ലിൽ കുത്തനെയുള്ള ഒരു വർധനയാണ് വരുത്തിയിരിക്കുന്നത്. അപ്പോൾ പുതിയ ഉത്തരവനുസരിച്ച് കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർ കൂടുതൽ പണം നൽകേണ്ടി വരും. ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ യൂണിറ്റ് അനുസരിച്ച് വർധനയിലും വ്യത്യാസമുണ്ട്. സാധാരണക്കാരായ ഉപഭോക്താക്കൾക്കും അടുത്ത ബില്ല് മുതൽ കാര്യമായ വർധനയായിരിക്കും ഉണ്ടാവുക. 225 യൂണിറ്റിനുമേൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർ ഇനി മുതൽ 115 രൂപ മുതൽ കൂടുതലായി നൽകേണ്ടി വരും. എന്നാൽ വീടുകളിലെ വൈദ്യുതി ഉപയോഗത്തിൽ അല്പശ്രദ്ധിച്ചാൽ നമുക്ക് വൈദ്യുതി ബിൽ കാര്യമായി കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ വൈദ്യുതി ബില്ല് കുറയ്ക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ വീടുകളിൽ നമ്മൾ പരമാവധി LED ബൾബുകൾ ഉപയോഗിക്കുക. അത് വൈദ്യുതി ഉപയോഗം വളരെ കുറവാണ് LED ബൾബുകൾക്ക്. അപ്പോൾ ആവശ്യം കഴിഞ്ഞാൽ ഉടൻ ഫാനുകൾ ഓഫ് ചെയ്യുക. ഫാനുകൾ നല്ല രീതിയിൽ വൈദ്യുതി വലിക്കുന്ന ഒരു ഉപകരണമാണ്. പിന്നെ കമ്പ്യൂട്ടറിൽ അല്ലെ നമ്മൾ സ്റ്റാൻഡ് ബൈ മോഡിൽ ഇടുന്നത് ഒഴിവാക്കുക. ശരിക്കും ഷട്ട് ഡൗൺ ചെയ്ത് സ്വിച്ച് പ്ലഗിൽ നിന്ന് ഓഫ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ TV റിമോട്ടിൽ നിന്ന് ഓഫാക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, വൈദ്യുതി വലിക്കും. അപ്പം അത് സ്വിച്ച് എപ്പോഴും സ്വിച്ച് പ്ലഗിൽ നിന്ന് തന്നെ സ്വിച്ച് ഓഫ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ വൈകിട്ടാകുമ്പോൾ നമ്മൾ ഫ്രിഡ്ജ് ഒരു 2 മണിക്കൂറെങ്കിലും ഓഫ് ചെയ്തിടണം. വൈകിട്ട് നമ്മൾ ഇലക്ട്രിസിറ്റി പീക്ക് ടൈം എന്ന് പറയും. അപ്പോൾ കൂടുതൽ ഉപയോഗിക്കുന്ന സമയമാണ് വൈകിട്ട്, സന്ധ്യ കഴിഞ്ഞിട്ട്. അപ്പോൾ 2-3 മണിക്കൂറെങ്കിലും ഓഫ് ചെയ്തിട്ടാൽ നമുക്ക് ഒരുപാട് കറണ്ട് ബില്ല് കുറയ്ക്കാൻ സാധിക്കും. പകൽ സമയത്ത് നമ്മളെ വീടിൻ്റെ ജനലും വാതിലുകളൊക്കെ തുറന്നിടണം. അപ്പോൾ ലൈറ്റുകൾ നമുക്ക് ഓണാക്കുന്നത് കുറയ്ക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ വയറിങ് ചെയ്യുന്ന സമയത്താണെങ്കിൽ നല്ല ഗുണമേന്മയുള്ള ബ്രാൻഡഡ് വയർ മാത്രം ഉപയോഗിക്കുക, വയറും സ്വിച്ചും എല്ലാം. നമ്മൾ ലോക്കൽ വാങ്ങി ഫിറ്റ് ചെയ്താൽ ലീക്കേജ് ഉണ്ടാകാനുള്ള വലിയ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വയറിങ്ങിൽ എവിടെയെങ്കിലും ലീക്കേജ് ഉണ്ടോയെന്ന് ഒരു ഇലക്ട്രീഷ്യനെ കൊണ്ട് ഒന്ന് പരിശോധിപ്പിക്കണം. പിന്നെ വീടുകളിൽ എർത്തിങ് ശരിയാണോന്നും കൂടെ ഒന്ന് പരിശോധിക്കണം. അപ്പോൾ ശരിയായ എർത്തിങ് സജ്ജമാക്കണം, അല്ലെങ്കിലും ഇലക്ട്രിസിറ്റി ബില്ല് കൂടാൻ സാധ്യതയുണ്ട്. അലങ്കാര വിളക്കുകളുടെ കാര്യത്തിൽ, അതായത് ഡെക്കറേറ്റീവ് ലൈറ്റ്സ് ഉണ്ടാവുമല്ലോ നമ്മളെ ഗേറ്റ് ബൗണ്ടറി വാളിൻ്റെ മുകളിലൊക്കെ, അത് പരമാവധി കുറച്ച് വോൾട്ടേജ് കുറഞ്ഞ ബൾബ് LED ബൾബൊക്കെ ഉപയോഗിക്കുക. പരമാവധി ഓഫ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ കുറച്ച് ഉപയോഗിക്കുക. പിന്നെ നമ്മൾ ഇലക്ട്രോണിക് ഉപകരണം വാങ്ങുമ്പോൾ അതിൻ്റെ സ്റ്റാർ റേറ്റിംഗ് കാര്യമായി നോക്കണം. അത് 5-star റേറ്റിംഗ് ഉള്ളത് വാങ്ങിയാൽ പരമാവധി കറണ്ട് ബില്ല് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ വീടിനുള്ളിൽ പെയിൻറ് ചെയ്യുമ്പം പരമാവധി ലൈറ്റ് പെയിൻറ് ചെയ്താൽ നമുക്ക് കൂടുതൽ പ്രകാശം തോന്നിക്കും. അപ്പോൾ ചെറിയ ബൾബ് ഇട്ടാൽ തന്നെ നമുക്ക് കൂടുതൽ പ്രകാശം കാണാൻ കഴിയും. അപ്പോൾ ലൈറ്റ് പെയിൻറ് നമ്മുടെ റൂമിനുള്ളിൽ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇപ്പോൾ AC ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ AC വാങ്ങുന്ന സമയത്ത് ആവശ്യത്തിന് മാത്രം വലുപ്പമുള്ള ഒരു 5-star AC തന്നെ വാങ്ങണം. 5-star AC ആകുമ്പോൾ കറണ്ട് ബില്ല് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അതിപ്പം ഷോപ്പിൽ പോയി ചോദിക്കണം, നമ്മുടെ റൂമിൻ്റെ വലിപ്പം അളന്ന് ആ സ്ക്വയർ ഫീറ്റിന് എത്ര ടണ്ണിൻ്റെ AC വേണമെന്ന് നമ്മൾ കാര്യമായി സെലക്ട് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുമ്പോൾ അതിൽ നിർദ്ദേശിച്ചിട്ടുള്ള കപ്പാസിറ്റി തന്നെ നമ്മൾ ഉപയോഗിക്കണം. ഓവർലോഡ് ഇടാതെ കറക്റ്റ് ലോഡിൽ വാഷ് ചെയ്യുന്നതാണ് വളരെ നല്ലത്. അടുത്തായി നമ്മൾ കാര്യമായി ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ വാട്ടർ പമ്പുകളുടെ കാര്യത്തിലാണ്. അപ്പോൾ വാട്ടർ പമ്പുകൾ വാങ്ങുമ്പോൾ ഇത്ര HP എന്നാണ് നമ്മൾ നോക്കി വാങ്ങുന്നത്. അപ്പോൾ നമ്മളെ കിണർ അല്ലെങ്കിൽ ബോർവെല് എത്ര അടിയുണ്ടോ അതിന് കണക്കായ HP മാത്രം ചോദിച്ച് വാങ്ങുക. വെറുതെ കപ്പാസിറ്റി കൂടിയത് വാങ്ങിയിട്ട് കാര്യമില്ല, വെറുതെ കറണ്ട് ചാർജ് പോകുന്നേ ഉള്ളൂ. ഫ്രണ്ട്സ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കാര്യമായി വൈദ്യുതി ബില്ല് കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും അത് ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തത് നല്ലൊരു വീഡിയോയുമായി ഞാൻ തിരിച്ചു വരും. ബൈ.